ആത്മീയ താന്ത്രിക മാന്ത്രിക ജ്യോതിഷ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ജീവിത വിജയത്തിനും ഉയർച്ചയ്ക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷനു വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. നമസ്കാരം, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മകയിര നക്ഷത്രത്തിൻ്റെ ഗുണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഈ മകയിര നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവങ്ങൾ, അതിൻ്റെ വിവാഹത്തിന് അനുയോജ്യമായ നക്ഷത്രങ്ങൾ, ഓരോ ദശാകാലങ്ങളിലും അനുഭവിക്കുന്ന ദുരിതങ്ങൾ, അതിനുള്ള പരിഹാരങ്ങളും നമ്മൾ ആ ദശാകാലത്തോടൊപ്പം തന്നെ പറഞ്ഞു പോവാം എന്ന് തീരുമാനിച്ചു. അതുപോലെ തന്നെ പ്രതികൂലമായ നക്ഷത്രങ്ങൾ, അനുകൂലമായിരിക്കുന്ന രത്നങ്ങൾ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ കൂടെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ മകയിര നക്ഷത്രം എന്ന് പറഞ്ഞാൽ ഈ നാളികേരത്തിൻ്റെ മൂന്ന് കണ്ണുകൾ പോലെ ഈ താരാപഥത്തിൽ കാണപ്പെടുന്ന ഒരു കൂട്ടം നക്ഷത്രങ്ങളാണ് നമ്മുടെ മകയിരം. അത് മകയിരത്തിന് നമ്മൾ മൃഗശീർഷം എന്നുള്ള ഒരു പേരൂടെ പറയുന്നുണ്ട്. അത് ഈ ദക്ഷയാഗത്തിൻ്റെ കഥയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അത് പറയുന്നത്. യജ്ഞമൃഗമായിട്ടുള്ള മാനെ പേടിച്ചോടി, അപ്പോൾ അത് ബ്രഹ്മാവിൻ്റെ അടുത്ത് അഭയം പ്രാപിച്ചു എന്നാണ് പറയുക. ബ്രഹ്മാവ് മാനിനെ ആകാശത്തിൽ ശിവൻ്റെ അടുത്തെത്തിച്ചു. ശിവൻ മാനിനെ അദ്ദേഹത്തിൻ്റെ അടുത്തിരുത്തി സംരക്ഷിച്ചു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ആ മാനിൻ്റെ തലയാണ് മൃഗശീർഷം അല്ലെങ്കിൽ മകയിരം എന്നാണ് പറയപ്പെടുക. ഈ മകയിര നക്ഷത്ര ജാതക്കാർക്ക് ബാല്യകാലത്ത് പൊതുവെ ഒത്തിരി ആപത്തുകളും ദുരിതങ്ങളും ഒക്കെ ഉണ്ടാകാൻ ഇടയുണ്ട്. ഈ മകയിര നക്ഷത്രക്കാർ മനോഹരമായ ശരീരത്തോടു കൂടിയവരും ഇളം നിറമുള്ളവരും അതുപോലെ തന്നെ ഒരു പ്രത്യേക സ്വഭാവക്കാരും ഒക്കെ ആയിരിക്കും. അതുപോലെ സംശയാലുക്കളാണ്. അതുപോലെ തന്നെ ഇവരെ പോലുള്ള പെരുമാറ്റം ഇവർ മറ്റുള്ളവരിൽ നിന്നും പ്രതീക്ഷിക്കും, എന്നാലും അതൊന്നും ഇവർക്ക് കിട്ടത്തില്ല. ഇവരുടെ ആത്മാർത്ഥത കാരണം ഈ മറ്റുള്ളവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടിരിക്കുന്നുണ്ട്. ഇവർ സഹപാഠികളാലോ അടുത്ത് ഇടപഴകുന്നവരാലോ ഒക്കെ വഞ്ചിക്കപ്പെടാൻ സാധ്യതയുള്ളതുകൊണ്ട് ഇവർ വളരെയധികം സൂക്ഷിക്കണം. ബിസിനസ്സുകളിലൊക്കെ വളരെയധികം സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഈ മറ്റുള്ളവരോട് അന്ധമായ വിശ്വാസം അവസാനം മോഹഭംഗത്തിനും പശ്ചാത്താപത്തിനുമൊക്കെ ഇടയാക്കും. ഇവരുടെ കയ്യിലുള്ള ഏത് കാര്യം ചെയ്യാനുള്ള മിടുക്കിനെ മറ്റുള്ളവർ കണ്ട് അത് തുരങ്കം വെക്കുവാനുള്ള ഇടയുമുണ്ട്. ഇവരുടെ സ്വാഭാവികമായിട്ടുള്ള കഴിവും ബുദ്ധിസാമർത്ഥ്യവും അറിവും മറ്റുള്ളവർക്ക് വേണ്ടി ഉപയോഗിക്കുമ്പോൾ എല്ലാ രീതിയിലും ഇവർക്ക് തന്നെയും മറ്റുള്ളവർക്ക് വിനയായും വരുന്നതാണ്. ഹൃദയ ചാഞ്ചല്യം, ഉത്സാഹശീലം, ബുദ്ധി, ഈശ്വരവിശ്വാസം, സുഹൃത്ത് സ്നേഹം, അതുപോലെ തന്നെ ബന്ധുസ്നേഹം, ക്ഷമാശീലം, ആഡംബര ഭ്രമം, അതുപോലെ മറ്റുള്ളവരുടെ ഈ സർക്കാരത്തിലുള്ള താല്പര്യമില്ലായ്മ, ഇതൊക്കെ ഇവരുടെ ചില പ്രത്യേക സ്വഭാവങ്ങളാണ്. മറ്റുള്ളവരെ അങ്ങ് അഗാധമായിട്ട് വിശ്വസിക്കുന്നവരാണ് ഇവർ. അതുകൊണ്ടാണ് ഇവർക്ക് ഈ ചതിയിൽപ്പെടാൻ ഒത്തിരി ചാൻസ് ഉണ്ടെന്ന് അത് മുമ്പേ പറയുകയുണ്ടായി. എന്തെങ്കിലും കാര്യത്തിൽ ഒരു വ്യക്തമായ തീരുമാനമെടുക്കാൻ അവർക്ക് പെട്ടെന്നൊന്നും കഴിയത്തില്ല. ആർക്കും വശംവദരായി തീരത്തില്ല. അതുപോലെ ആത്മാർത്ഥമായിട്ട് അഭിപ്രായം പറയുന്ന ആൾക്കാരാണ് ഇവർ. ഇവർക്ക് തെറ്റായത് എന്ത് കണ്ടാലും അത് സഹിക്കാൻ പറ്റത്തില്ല. ഇവരപ്പം തന്നെ ക്ഷോഭിച്ച് ദേഷ്യപ്പെട്ട് തീരുമാനങ്ങളൊക്കെ എടുക്കുന്ന ആൾക്കാരാണ്. എന്നാൽ ഇവർ ഈ മറ്റുള്ളവരെ ബഹുമാനിക്കുകയും മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളൊക്കെ സ്വീകരിക്കുകയും ചെയ്യും. ഈ എന്തൊക്കെ സ്വീകരിച്ചെന്ന് പറഞ്ഞാലും അതൊന്നും ഇവർ നടപ്പിലാക്കില്ല. ഇവർ അവരുടെ സ്വന്തമായ അഭിപ്രായത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ ഇവർക്ക് എന്ത് വളരെ ധൈര്യശാലികളാണ്, എന്തും ചെയ്യാൻ മടിയില്ലാത്തവരാണ് എന്നൊക്കെ നമുക്ക് തോന്നുമെങ്കിലും ഇവർക്ക് അതിനൊന്നുമുള്ള പ്രാപ്തിയില്ല. ഇവർ സ്വതവേ ചെറിയ ഭീരുക്കളാണെന്ന് തന്നെ പറയാവുന്ന ആൾക്കാരാണ്. ഇവർക്കൊരിക്കലും മനസമാധാനം കിട്ടാത്ത ആൾക്കാരാണ്. അവർക്ക് ചെറിയ കാര്യത്തിന് പോലും ശുണ്ടി പിടിക്കുകയും ഏതാണ്ട് 35 വയസ്സിനകം അവർ ചെയ്തു കൂട്ടിയിട്ടുള്ള തെറ്റുകൾ, കാരണം ജീവിതം താറുമാറായി പോകുന്ന ഒരവസ്ഥ പോലും ഇവർക്കുണ്ടാകാറുണ്ട്. എന്ത് ചെയ്യും, എവിടെ പോകും എന്നൊക്കെയുള്ള ഒരു ലക്ഷ്യബോധമില്ലാത്ത ഒരവസ്ഥ ഇവർക്കുണ്ടാകും. എന്നാലും അത് കഴിഞ്ഞിട്ട് പിന്നീടുള്ള കാലത്ത് ഇവർ നമ്മൾ പറയുന്നതൊക്കെ കൂടുതൽ ഭയങ്കരമായ അഭിവൃദ്ധിയൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരായിട്ട് മാറുകയും ചെയ്യും. ഇവർ സ്വതവേ സുഖാനുഭവങ്ങളിൽ താല്പര്യം കൂടിയവരാണ്. വരവിൽ കവിഞ്ഞ ചെലവുകൾ ചെയ്യുന്നവരാണ്. അതുപോലെ തന്നെ ഈശ്വര വിശ്വാസികളാണ്. അതുപോലെ ആത്മവിശ്വാസമുള്ള ആൾക്കാരാണ്. അതിനാൽ ചെയ്യുന്ന കാര്യങ്ങളിൽ എല്ലാത്തിലും വിജയപ്രദമാക്കുക അല്ലെങ്കിൽ വിജയികളാകുക എന്നുള്ളത് ഇവരുടെ ഒരു പ്രത്യേകതയാണ്. സാമ്പത്തിക നേട്ടത്തെക്കാൾ ഇവരെ വിലമതിക്കുന്നത് ഇവരുടെ മാനുഷികമായിട്ടുള്ള മൂല്യങ്ങളെയാണ്. ആത്മസമർപ്പണത്തോടെ ഉള്ള കർമ്മമാണ് ഇവർ പ്രവർത്തിക്കുക.
അതുപോലെ തന്നെ കൊള്ളലാഭങ്ങളൊന്നും എടുക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് അവരെ നയിച്ചുകൊണ്ടിരിക്കും. ഇവരുടെ ദാമ്പത്യ ജീവിതം പൊതുവെ വിജയപ്രദമായിട്ട് തന്നെ ഇരിക്കുകയാണ് പതിവ്. സ്വതവേ മുൻകോപികളായിട്ടുള്ള നാടുകാരായതുകൊണ്ട് ചെറിയ വഴക്കും വെക്കാനൊക്കെ ഉണ്ടാവുകയും ചെയ്യും. മകയിര നക്ഷത്രത്തിൽ പറഞ്ഞ സ്ത്രീകൾ നിഗൂഢമായ മനസ്സിനുടമകളായിരിക്കും എന്നാണ് പറയുക. കലാ നാടക സാഹിത്യ മേഖലകളിലൊക്കെ അവർക്ക് വളരെ താല്പര്യവും വളരെ ഈശ്വരഭക്തരും ഒക്കെയാണ് അവർ. അതുപോലെ സഹകരണ ഗുണം, വാക്ക് സാമർഥ്യം ഒക്കെയുണ്ട്. വിശാല നെറ്റിത്തടമായിരിക്കും അവർക്ക്. അതുപോലെ ആഡംബരം, അലങ്കാരം എന്നിവയിലൊക്കെ വളരെ ഭ്രമമുണ്ടാവും. അതുപോലെ ശുദ്ധീകരണ താല്പര്യം, എല്ലാവരും വൃത്തിയാക്കുന്നതിൽ വളരെ താല്പര്യമുള്ളവരായിരിക്കും. മനക്കരുത്ത് അധികം ഉണ്ടാവത്തില്ല, അവർക്ക് മനക്കരുത്ത് കുറവാണ് ഉണ്ടാവുക. ആത്മവിശ്വാസമുണ്ട്. പിതാവിനേക്കാൾ അവർക്ക് മാതാവിനോടായിരിക്കും സ്നേഹം കൂടുതലുണ്ടാവുക. നല്ല പൊക്കമുള്ള ആൾക്കാരാണ്. ശരീരം വളരെ മനോഹരമായ ശരീരത്തോടുകൂടിയ ആൾക്കാരായിരിക്കും. അവർ ബുദ്ധിമതികളായിരിക്കും. സാമൂഹിക ജീവിതം ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അതുപോലെ മാനസികമായി എപ്പോഴും നല്ല ശ്രദ്ധാലുക്കളായിരിക്കും. ഏതിനെയും എതിരിടാനുള്ള കഴിവുണ്ടായിരിക്കും. കുറച്ച് സ്വാർത്ഥതയൊക്കെ വെച്ച് പുലർത്തുന്ന ആൾക്കാരായിരിക്കും. അതുപോലെ തന്നെ കരിനാക്കിൻ്റെ ദോഷം ഇവർക്ക് ഉണ്ടാകുന്നുണ്ട്. പിന്നെ തർക്കങ്ങളിലൊക്കെ ഏർപ്പെട്ട് വിജയം കിട്ടിയില്ലെങ്കിൽ ഇവർ മറ്റുള്ളവരെ നല്ല കഠിനമായിട്ട് തന്നെ ശപിക്കുന്ന ആൾക്കാരാണ്. അത് മറ്റുള്ളവർക്ക് വേദനയുണ്ടാകാനും ഇടയാവും. വിദ്യാസമ്പന്നരും കലകൾ ഇഷ്ടപ്പെടുന്നവരും ഭർത്താവിനെ സ്നേഹിക്കുന്നവരും കുട്ടികളെ സ്നേഹിക്കുന്നവരും സാമാന്യമായ ഒരുവിധം സമ്പത്തിന് ഉടമകളുമൊക്കെ ആയിരിക്കും മകയിരത്തിലുള്ള സ്ത്രീകൾ. ഈ മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യ ഭാഗത്ത് ജനിക്കുന്ന ആൾക്കാർ ഇടവക്കൂറുകാരാണ്. രണ്ടാം പകുതിയിൽ ജനിക്കുന്നവർ മിഥുനക്കൂറുകാരുമാണ്. അപ്പോൾ ഈ ഇടവക്കൂറുകാർ കലാപരമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യമുള്ള ആൾക്കാരാണ്. ഇവർക്ക് സുഖാനുഭവങ്ങളിൽ ആഗ്രഹം മുന്നിട്ട് നിൽക്കുന്ന ആൾക്കാരായിരിക്കാം. ധാരാളം ശത്രുക്കളുണ്ടാകും. അതുപോലെ വൈവാഹിക ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കും. കൂട്ടു സംരംഭങ്ങളിലും മറ്റും ഇടപാടുകളിലും മുതൽ മുടക്കുമ്പോൾ ചതിവ് പറ്റാതിരിക്കാൻ ഇടവക്കൂറുകാരെ വളരെയധികം ശ്രദ്ധിക്കണം. അത് മിഥുനക്കൂറുകാരാണെങ്കിൽ ജീവിതത്തിൽ പല പരാജയങ്ങളും കഷ്ടനഷ്ടങ്ങളും സഹിക്കേണ്ടതായി വരുന്ന ആൾക്കാരാണ്. ഇവർക്ക് ഏകദേശം 32 വയസ്സ് കഴിഞ്ഞേ ഉയർച്ചയുണ്ടാവുള്ളൂ. അതുപോലെ ജീവിത പങ്കാളിയുമായിട്ട് നിരന്തരം കലഹങ്ങളും വിഷയങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് പല അനർത്ഥങ്ങളും ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ ജീവിതത്തിൽ ഈ അപ്രതീക്ഷിതമായുള്ള തടസ്സങ്ങളൊക്കെ ഉണ്ടാവാം. ഈ പൊതുവേ ഈ മകയിര നക്ഷത്രത്തിൻ്റെ ദശാനാഥൻ ചൊവ്വയാണ്. രാശിനാഥൻ ഇടവക്കൂറിനും ശുക്രനും മിഥുനക്കൂറിനും ബുധനും ഇവരുടെ നക്ഷത്ര ദേവത ചന്ദ്രനുമാണ്. ഇനി നമുക്ക് ഈ ദശാകാലങ്ങളും അതിൻ്റെ ദോഷങ്ങളും പരിഹാരങ്ങളും ഒക്കെ നമുക്ക് ചിന്തിക്കാം. അത് ഈ ഇടവൻ രാശിക്കാരുടെ ജനനം ചൊവ്വാദശയിലാണ്. അപ്പോൾ ഒരു 7 വർഷത്തിലെ ഒരു 3.5 വയസ്സുവരെയുള്ള കാലം നമുക്ക് കണക്ക് കൂട്ടിയിട്ട് മുന്നോട്ട് നീങ്ങാം. അപ്പോൾ വളരെയധികം ദോഷമുള്ള ഒരു കാലമാണ് ഈ ചൊവ്വാദശാകാലം. ഈ ബാലാരിഷ്ടതകളൊക്കെ ധാരാളമായിട്ടുണ്ടാകാനുള്ള ഇടയുണ്ടാവാം. കുഞ്ഞുങ്ങളാണ് ആ സമയത്ത്. വീഴ്ച, മുറിവ്, ഒടിവ്, ചതവ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, പൊള്ളൽ, അപകടങ്ങൾ ഇതൊക്കെ ഉണ്ടാകാവുന്ന ഒരു കാലമാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ വളരെയധികം ശ്രദ്ധയോട് കൂടിയിട്ട് വേണം. അത് അച്ഛനമ്മമാർക്ക് ഈ ഒരു വിഷയം ബാധയായിട്ട് തീരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ദേവി ഭദ്രകാളി സ്വഭാവത്തിൽ പെടുന്ന ദേവി സുബ്രഹ്മണ്യൻ ഇവർക്കൊക്കെ വഴിപാടുകളൊക്കെ കഴിപ്പിക്കുക. ആ ക്ഷേത്രങ്ങളിൽ കൊണ്ടുപോയി ദർശനം നടത്തിക്കുക. അതുപോലെ അച്ഛനമ്മമാരും ആ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അതുപോലെ തന്നെ ഈ മൃത്യുഞ്ജയ യന്ത്രം, മൃതസഞ്ജീവനി യന്ത്രം എന്നൊക്കെ പറയുന്ന ഈ രോഗങ്ങൾ കുറയാനും അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനും ഒക്കെ ഉപയോഗയോഗ്യമായിട്ടുള്ള യന്ത്രങ്ങൾ ധരിക്കുക. അതുപോലെ തന്നെ മൃത്യുഞ്ജയ ഹോമം, കറിവ ഹോമം, ഇങ്ങനെയൊക്കെയുള്ള ഹോമങ്ങൾ, ഭഗവതി സേവ, ദേവിക്ക് പ്രാധാന്യമായിട്ട് ഭഗവതി സേവ കഴിപ്പിക്കുക. ഇങ്ങനെയൊക്കെയുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ദുരിതകാലം കടന്നുകൂടി പോകാൻ കഴിയും. പിന്നീടുള്ള 21.5 വയസ്സ് വരെ രാഹുദശാകാലമാണ്. ആ രാഹുദശാകാലവും അത്ര ഗുണപ്രദമായിരിക്കത്തില്ല. അവർക്ക് ഈ താല്പര്യമില്ലായ്മയും പഠിപ്പിലൊക്കെ ഉഴപ്പും അതുപോലെ തന്നെ അലസതയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബാധിക്കാം. അതുപോലെ തന്നെ ഈ അച്ഛനമ്മമാർക്കാണെങ്കിലും തൊഴിലിലൊക്കെ സ്ഥാനമാറ്റങ്ങൾ, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. ഇങ്ങനെയൊക്കെയുള്ള ദുരിതങ്ങൾക്ക് ഹേതുവായിരിക്കുന്ന ഒരു കാലമായിരിക്കും ആ 21.5 വയസ്സ് വരെയുള്ള രാഹുദശയുടെ കാലം. അപ്പോൾ ആ സമയത്ത് ശിവക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തുകയും വഴിപാടുകൾ കഴിപ്പിക്കുകയും സരസ്വതി ക്ഷേത്രത്തിൽ ഈ വിദ്യാപരമായിട്ടുള്ള വിജയത്തിന് വേണ്ടിയിട്ട് സരസ്വതി ക്ഷേത്രങ്ങളിലൊക്കെ വഴിപാട് കഴിപ്പിക്കുകയും അതുപോലെ ഈ
ബ്രഹ്മീകൃതം, സാരസ്വതകൃതം എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള നെയ്യുകൾ ലഭ്യമാണ്. അപ്പോൾ അത് ഈ പറഞ്ഞിട്ടുള്ള സാരസ്വതമോ സരസ്വതിയുടെ മൂലമോ ഒക്കെ ജപിപ്പിച്ചിട്ട് ശുദ്ധവ്രതമായിട്ട് അടുപ്പിച്ച് രണ്ടോ മൂന്നോ മാസമൊക്കെ കഴിപ്പിക്കുക കുഞ്ഞുങ്ങൾക്ക്. അതൊക്കെ അവർക്ക് വിദ്യാ തടസ്സങ്ങളൊക്കെ ഒഴിവാകാൻ നല്ലതാണ്. അതുപോലെ തന്നെ ഈ സരസ്വതി യന്ത്രം, ബാലയന്ത്രം, വിദ്യാ രാജഗോപാല യന്ത്രം തുടങ്ങിയിട്ടുള്ള യന്ത്രങ്ങളൊക്കെ ധരിപ്പിക്കുന്നതും ഈ പഠനത്തിലുള്ള തടസ്സങ്ങൾ തീരാൻ നല്ലതാണ്. അതുപോലെ ഗ്രഹത്തിൽ വെച്ച് തന്നെ നവഗ്രഹ പൂജ, അതുപോലെ തന്നെ മൃത്യുഞ്ജയ ഹോമം, അതുപോലെ അഷ്ടനാഗ പൂജ, സർപ്പങ്ങളുടെ പ്രീതികരമായിട്ടുള്ള പൂജ, ഇതൊക്കെ ഈ രാഹു ദശാകാലത്ത് ചെയ്യിപ്പിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു രാഹുവിൻ്റെ കഠിനമായ ദോഷങ്ങളൊന്നും അനുഭവിക്കാതെ രക്ഷപ്പെടാൻ സാഹചര്യം ഉണ്ടാവും. പിന്നുള്ള 37 വയസ്സ് വരെ വ്യാഴദശാകാലമാണ്, വളരെ ഗുണപ്രദമാണ്. വ്യാഴമാണ് ഗ്രഹങ്ങളിൽ ഏറ്റവും കേമനായിരിക്കുന്ന ഗ്രഹം. അദ്ദേഹത്തിൻ്റെ ആ ദശാകാലത്തിൽ വളരെ ഗുണഫലങ്ങളൊക്കെ ഈ മകയിര നക്ഷത്രക്കാർക്ക് അനുഭവിക്കാനിടയാവും. അത് ധനപരമായിട്ടുള്ള ലാഭങ്ങളുണ്ടാവാം, തൊഴിലിൽ ലാഭങ്ങളുണ്ടാവാം, കുടുംബജീവിതത്തിൽ ഐശ്വര്യം അഭിവൃദ്ധി ഉണ്ടാകാം, വാഹനം, ഗ്രഹം ഇതൊക്കെ ലഭിക്കാം. ഇങ്ങനെയൊക്കെയുള്ള വളരെ ഗുണകരമായിരിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും ഈ വ്യാഴത്തിൻ്റെ ദശാകാലം എന്നുള്ളതിന് സംശയമില്ല. അപ്പോൾ ആ സമയത്ത് ഇതിൻ്റെ ഗുണഫലങ്ങൾ കൂടുതൽ കിട്ടാനായിട്ട് വിഷ്ണു ക്ഷേത്ര ഭജനങ്ങൾ, അതുപോലെ ശ്രീകൃഷ്ണനെ ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഭജിക്കുക, അതുപോലെ തന്നെ സുദർശനേന്ദ്രൻ, രാജഗോപാലേന്ദ്രൻ എന്നൊക്കെ പറയുന്ന ഐശ്വര്യപ്രദമായിരിക്കുന്ന യന്ത്രങ്ങളൊക്കെ, വൈഷ്ണവ യന്ത്രങ്ങളൊക്കെ ധരിക്കുക, അതുപോലെ രാജഗോപാല പൂജ, സത്യനാരായണ പൂജ, സുദർശന ഹോമം തുടങ്ങിയിട്ടുള്ള ഹോമങ്ങളൊക്കെ ഗ്രഹത്തിൽ വെച്ച് കഴിപ്പിക്കാൻ സാഹചര്യമുള്ളവർ അങ്ങനെ ചെയ്യിക്കുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു വ്യാഴത്തിൻ്റെ ഗുണഫലങ്ങൾ കൂടുതൽ നമുക്ക് ലഭിക്കാനുള്ള വഴിയുണ്ടാക്കും. പിന്നെ 56.5 വയസ്സ് വരെ ശനിദശകാലമാണ്. ശനിദശ പൊതുവെ എല്ലാവർക്കും മോശകരമാണ്. ഈ മകയിര നക്ഷത്രക്കാർക്ക് ആദ്യത്തെ ഒരു 3 വർഷവും പിന്നെ അവസാനത്തെ 3 വർഷവും ആയിരിക്കും കൂടുതൽ ദോഷഫലങ്ങൾ നൽകുന്ന കാലം. അപ്പോൾ ആ സമയങ്ങളിൽ കൂടുതൽ ശ്രദ്ധയോടുകൂടിയിട്ട് തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. അവർക്ക് ആ സമയത്ത് ധനനഷ്ടവും അതുപോലെ തന്നെ നഷ്ടങ്ങളുടെയൊക്കെ കണക്കുകൾ, അപവാദങ്ങൾ, തൊഴിലിൽ ദോഷങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി ദുരിതങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ഇടയുള്ളതുകൊണ്ട് ആ സമയത്ത് ശ്രദ്ധയോട് കൂട്ടിയിട്ട് ശബരിമലയൊക്കെ പോകാൻ കഴിയുന്ന ഒരു വാർഷികമായിട്ട് ശബരിമലയിലെ ദർശനം നടത്തുക, വ്രതം എടുത്ത് തന്നെ 41 ദിവസം മണ്ഡലവ്രതം എടുത്ത് തന്നെ പോയി ദർശനം നടത്തുക, അതുപോലെ തന്നെ ശാസ്താവിനെ തൊഴുക, ശനിക്ക് നവഗ്രഹ ക്ഷേത്രങ്ങളിൽ പോയി ശനിക്ക് പ്രത്യേകമായിട്ട് പുഷ്പാഞ്ജലി കഴിപ്പിക്കുക, ശനിയാഴ്ച വ്രതം എടുക്കാൻ ആരോഗ്യമുള്ളവർ ശനിയാഴ്ച വ്രതം എടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള പരിഹാരങ്ങൾ, അതുപോലെ ശാസ്ത്രിയന്ത്രം, ഹനുമത് യന്ത്രം, മഹാഗണപതി യന്ത്രം തുടങ്ങിയിട്ടുള്ള യന്ത്രങ്ങളൊക്കെ ഈ ശനിദോഷത്തിനൊരു പരിഹാരമായിട്ട് പറയപ്പെടുന്നുണ്ട്. പിന്നെ ഗ്രഹത്തിൽ വെച്ചാണെങ്കിലും ഈ പറഞ്ഞിട്ടുള്ള മൃത്യുഞ്ജയ ഹോമം, അഘോര ഹോമം, നവഗ്രഹ ഹോമം, അതുപോലെ ഗ്രഹശാന്തി ഹോമം, നവഗ്രഹ പൂജ ഇതൊക്കെ നടത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരുടെ ആ ശനിദോഷം വളരെ കഠിനമായിട്ട് ബാധിക്കാതെ കണ്ണെ കൊള്ളേണ്ടത് പിരിയത്തെ കൊള്ളിച്ച് കളയാനുള്ള സാഹചര്യം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അതിനുശേഷമുള്ള 17 വർഷം ഇവരുടെ ഏറ്റവും സൗഭാഗ്യകരമായിട്ടുള്ള കാലമാകുന്ന ബുധദശയാണ്. ആ ബുധദശാകാലം എന്ന് പറഞ്ഞാൽ ഒരു ആ ഒരു ഏജ് കഴിഞ്ഞ ഒരു 56 വയസ്സൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സമയം അവർ വളരെ സമൂഹത്തിലെല്ലാം ഏറ്റവും കൂടുതൽ അംഗീകരിക്കപ്പെടുന്ന ആൾക്കാരായിട്ട് മാറും. ഇവർക്ക് തൊഴിലിലൊക്കെ വളരെ അഭിവൃദ്ധി, അതുപോലെ തന്നെ ധനപരമായിട്ടുള്ള അഭിവൃദ്ധി, രാഷ്ട്രീയ സാമൂഹ്യ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഉന്നതമായ സ്ഥാനങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ ഗുണങ്ങളും ഈ ബുധദശാകാലത്ത് മകയിര നക്ഷത്രക്കാരെ തേടിയെത്തും. അപ്പോൾ അത് വളരെ ഒരു നല്ല കാലമായിരിക്കും. അപ്പോൾ അതിൻ്റെ ഗുണഫലങ്ങളൊക്കെ ഇരട്ടിക്കാനായിട്ട് വിഷ്ണുവിൻ്റെ ക്ഷേത്രങ്ങളിൽ ഭജനം നടത്തുകയും നവഗ്രഹ ക്ഷേത്രങ്ങളിൽ ബുധന് പുഷ്പാഞ്ജലി അഴിപ്പിക്കുകയും ഒക്കെ ചെയ്യുക. അതുപോലെ തന്നെ ഈ ഐശ്വര്യപ്രദമായിരിക്കുന്ന യന്ത്രങ്ങൾ, സുദർശനം, രാജഗോപാലം, അശ്വാരൂഢം, ഇങ്ങനെയൊക്കെയുള്ള കൂടുതൽ ഉന്നതി ലഭിപ്പിക്കുന്ന യന്ത്രങ്ങളൊക്കെ ധരിക്കുക. ത്രിപുരസുന്ദരി യന്ത്രമൊക്കെ വളരെ വശ്യമൊക്കെ ഉണ്ടാക്കുന്ന അപ്പോൾ അത്ര യന്ത്രങ്ങളൊക്കെ ധരിക്കുക. അതുപോലെ തന്നെ ഗ്രഹത്തിൽ വെച്ച് അശ്വാരൂഢ പൂജ, രാജഗോപാല പൂജ, ഇങ്ങനെയൊക്കെയുള്ള പൂജകളൊക്കെ കഴിപ്പിക്കുക. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവർക്ക് വളരെയധികം ഗുണഫലങ്ങൾ ഇരട്ടിക്കാനുള്ള ഇടയുണ്ടാവും. ഇവർക്ക് ഈ അനുകൂലമായിട്ടുള്ള കുറേ തൊഴിലുകൾ, അത് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്, പ്ലാന്റേഷന്, പ്രൊജക്ട് എഞ്ചിനീയറിങ്, അതുപോലെ മ്യൂസിക്, റെക്കോർഡിംഗ് സ്റ്റുഡിയോയിലെ വർക്കുകൾ, ട്രാവൽ ഏജൻസി വർക്കുകൾ, അതുപോലെ വസ്ത്രനിർമ്മാണ സംബന്ധമായ ജോലികൾ, മൃഗഡോക്ടർ ആവാനുള്ള ജോലികൾ, ഓട്ടോമൊബൈൽ എഞ്ചിനീയറിങ്, സുഗന്ധദ്രവ്യ വിപണനങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ട തൊഴിലുകൾ, അത് ശുക്രൻ ഇടവക്കൂറിന് ശുക്രൻ്റെ ബലമുള്ളതുകൊണ്ട് അങ്ങനെയുള്ള സുഗന്ധദ്രവ്യങ്ങൾ, കരാർ ജോലികൾ, തദ്ദേശ
സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജോലികൾ, വൈദ്യുതിയുമായി ബന്ധപ്പെട്ട ജോലികൾ, സ്വകാര്യ മേഖലകളിലെ മേൽനോട്ടം വഹിക്കുന്ന തൊഴിലുകൾ, അതുപോലെ തന്നെ കൃഷി, അതുപോലെ ഈ സ്ത്രീകൾക്കാണെങ്കിൽ മെക്കാനിക്കൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ നല്ല അറിവുണ്ടാകുക, ഇലക്ട്രോണിക്സ് പുരുഷന്മാരെ പോലെ കേമന്മാരായിരിക്കുന്ന സ്ത്രീകളായിരിക്കും, ഉപകരണ സംഗീതം, പ്ലാറ്റിനം സിൽവർ തുടങ്ങിയവയുടെയൊക്കെ ബിസിനസ്സുകൾ, തയ്യൽ, അതുപോലെ തന്നെ യന്ത്രഭാഗങ്ങൾ, ടാക്സ് വകുപ്പ്, സിനിമ, ഫോട്ടോഗ്രാഫി, രത്നങ്ങളുടെ ഒക്കെ വിപണനം, ആഭരണങ്ങളുടെ വിപണനം, സുഗന്ധദ്രവ്യങ്ങളുടെ വിപണനം, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ ജോലികളും ഇവർക്ക് നല്ലതാണ്. അതുപോലെ വണ്ടിക്കാർ, റിക്ഷക്കാർ, ടാക്സി, പഴക്കച്ചവടം എന്നിവയൊക്കെ ഇവർക്ക് നല്ലതായിരിക്കും. പട്ടാളം, സർജന്, പ്രസ്, സെയിൽസ്മാൻ, പബ്ലിക്കേഷൻ റെപ്രസെൻറ്റേറ്റീവ്, ബ്രോക്കർ എന്നീ തൊഴിലുകളൊക്കെ ഇവർക്ക് അനുകൂലമായിരിക്കും. കാര്യം അവർക്ക് ഒത്തിരി അനുകൂലമായ തൊഴിൽ മേഖലകളുണ്ട്. നമ്മൾ മറ്റ് നക്ഷത്രങ്ങളിൽ പറഞ്ഞതിനേക്കാൾ കൂടുതലായിട്ടുള്ള തൊഴിൽ മേഖലകളിൽ പ്രാവീണ്യവും ആത്മാർത്ഥതയോടെ ജോലി ചെയ്യാൻ കഴിയുന്ന ആൾക്കാരാണ് ഈ മകര നക്ഷത്രക്കാർ. നക്ഷത്ര ദേവത ചന്ദ്രനാണ്. അപ്പോൾ അതുകൊണ്ട് സർക്കാർ ജോലി, മദ്യത്തിൻ്റെയൊക്കെ വിപണനങ്ങൾ, മുത്ത്, പാല് മുതലായവയുടെ നിർമ്മാണവും വിപണി മേഖലകളും, കൃഷി വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടും കൃഷി സംബന്ധമായിട്ടുള്ള മേഖലകൾ, അതുപോലെ സ്റ്റാർ ഹോട്ടൽ അങ്ങനെയൊക്കെയുള്ളിടത്തെ ഹോട്ടൽ മാനേജ്മെൻറ്റൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ ഗുണകരമാണ്. അതുപോലെ കൃഷി, കാർഷിക വൃത്തി, നാവികസേനയിൽ, ദൈവിക കാര്യങ്ങളുടെ ആചാര്യന്മാർ, തന്ത്രിയൊക്കെ ആകാനും പൂജാരികളൊക്കെ ആകാനും പറ്റിയ നക്ഷത്രക്കാരാണ്. അതുപോലെ തന്നെ സാമൂഹ്യ സേവന രംഗം തുടങ്ങിയവയൊക്കെ ഇവർക്ക് അനുകൂലമായിട്ടുള്ള തൊഴിൽ മേഖലകളാണ്. ധാരാളം തൊഴിൽ മേഖലകളിൽ ഒരു ഉന്നതിയിലെത്താൻ പറ്റുന്ന നക്ഷത്രക്കാരാണ് മകര നക്ഷത്രക്കാർ. ഭാഗ്യദേവതകൾ സുബ്രഹ്മണ്യനും ഭദ്രകാളിയാണ്. അതുപോലെ ഇവർക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള ദിവസം ചൊവ്വാഴ്ചയാണ്. 9, 18, 27 ഈ തീയതികളൊക്കെ ഇവർക്ക് വളരെ അനുകൂലമാണ്. ഇവർക്ക് ചുവപ്പാണ് അനുകൂലമായിട്ടുള്ള നിറം. ആ രീതി വസ്ത്രങ്ങളൊക്കെ ധരിക്കുന്നവർക്ക് വളരെ ഗുണപ്രദമായിരിക്കും. അതുപോലെ ചെമ്പവിഴം രത്നം ജന്മനക്ഷത്രക്കല്ല് ധരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ ജന്മനക്ഷത്രക്കല്ലായിട്ട് ചെമ്പവിഴം ധരിക്കുക, അത് വളരെ നല്ലതാണ്. ഇടവക്കൂറിൽ ജനിച്ച സ്ത്രീകൾക്ക് വിവാഹത്തിന് അനുയോജ്യമായിട്ടുള്ള പുരുഷ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അത് അശ്വതി, കാർത്തിക, മകരം, തൃക്കേട്ട, ഉത്രാടം, തിരുവോണം, ചതയം, പൂരിട്ട, രേവതി, ഈ നക്ഷത്രങ്ങളൊക്കെ സ്ത്രീകളുടെ വിവാഹത്തിന് യോജിച്ച പുരുഷ നക്ഷത്രങ്ങളാണ്. ഉത്രം, അത്തം, ചോതി, വിശാഖം എന്നീ നാളുകൾ വളരെ അനുയോജ്യമായിട്ടുള്ള നാളുകളായിരിക്കും. അതുപോലെ മിഥുനക്കൂറി ജനിച്ച സ്ത്രീകൾക്കാണെങ്കിൽ അശ്വതി, കാർത്തിക, രോഹിണി, മകരം, ഉത്രാടം, തിരുവോണം, ചതയം, പൂരുട്ടാതി, രേവതി, ഈ നക്ഷത്രക്കാരായ പുരുഷന്മാർ അനുയോജ്യരായിരിക്കും. അതുപോലെ മിഥുനക്കൂറി ജനിച്ച പുരുഷനാണെന്നുണ്ടെങ്കിൽ രോഹിണി, മകരം, തിരുവാതിര, ഉത്രം, അത്തം, ചോതി, വിശാഖം, തൃക്കേട്ട, ഉത്രാടം, അത് ധനുക്കൂറിലുള്ള ഉത്രാടം, ഈ നക്ഷത്രക്കാരൊക്കെ അനുയോജ്യകളായിരിക്കും. ഇവർക്ക് ഈ പുണർദം, ആയില്യം, പൂരം, മൂലം, പൂരാടം, ചിത്തിര, അവിട്ടം, ഈ നക്ഷത്രക്കാരുമായിട്ടുള്ള യാതൊരു കൂട്ടു സംരംഭങ്ങളും യോജിച്ചുള്ള പ്രവർത്തനങ്ങളും ഒന്നും തന്നെ പാടില്ല. അതവർക്ക് ദോഷപ്രദമാണ്. അതുപോലെ തന്നെ മരതക രത്നം ധരിക്കുന്നത് ഇവർക്ക് നല്ലതല്ല, അതും ദോഷപ്രദമാണ്. മകരം നക്ഷത്രത്തെക്കുറിച്ച് പൊതുവായിട്ടറിയേണ്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കുറേയൊക്കെ ഈ ഗ്രഹനില അനുസരിച്ചിട്ടൊക്കെ ഈ ഗ്രഹങ്ങളുടെയൊക്കെ സ്ഥിതി അനുസരിച്ചൊക്കെ മാറ്റങ്ങളൊക്കെ ഉണ്ടാവാം. നമുക്ക് അടുത്ത നക്ഷത്രവുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരേക്കും നമസ്കാരം.